ഹേ ഗായ്സ്, ഈ ഒരു വഴി എന്ന് പറയുന്നത് ആലത്തൂരിനെയും കുത്തരൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് ഇതേ ഈ ഒരു വൈബാണ്, ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ് കേട്ടോ. കാരണം അധികം വണ്ടികളുടെ ശല്യമില്ല, നല്ലൊരു കാംഫുള്ളായിട്ടുള്ളൊരു ഏരിയ, അടിപൊളി പറഞ്ഞാലും പോരാ, അടിപൊളി. അപ്പോൾ ഇതിലെ വന്നവർ പിന്നെ ഇതിലെ തന്നെ പോക്ക് വരെ ഉണ്ടാകുള്ളൂ, അത് ഉറപ്പ് തന്നെയാണ്. കാരണം അത്രയും പീസ്ഫുള്ളായിട്ടുള്ള അത്രയും വൈബാണ് ഈ ഒരു വഴിക്ക്. എന്താ